നമസ്കാരം. കേരളീയം ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ശാസ്താംകോട്ട വിസ്മയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഭർത്താവ് എസ് കിരൺകുമാറിന് ശാസ്താംകോട്ട ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു. കിരൺകുമാറിനു വേണ്ടി കോടതിയിൽ ഹാജരായ പ്രമുഖ അഭിഭാഷകൻ ആളൂരിന് തുടക്കത്തിൽ തന്നെ ഏറ്റ കനത്ത ആഘാതമായിരുന്നു ഇന്നത്തെ വിധി. കിരൺ സമർപ്പിച്ച ജാമ്യഹർജിയെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ കാവ്യ നായർ ശക്തമായി എതിർത്തിരുന്നു. കിരണിനെ ഏത് വിധേനയും ജാമ്യം നേടിക്കൊടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ ശാസ്താംകോട്ട കോടതിയിലെത്തിയ ആളൂരിന് കാവ്യ നായരുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനായില്ല. ആളൂർ പ്രോസിക്യൂഷന്റെ വാദങ്ങളെയും ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ കിരണിന് ജാമ്യം നൽകരുതെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. രാവിലെ മുതൽ മാധ്യമപ്രവർത്തകരും കിരണിന്റെയും വിസ്മയുടെയും വീട്ടുകാരും പോലീസുകാരും കോടതി വളപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന കിരണനുമേൽ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം വകുപ്പുകളാണ്. കിരണന് കോവിഡ് പോസിറ്റീവായതോടെ തെളിവെടുപ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം കിരണന് ജാമ്യം നൽകുന്നത് കേസിനെ ബാധിക്കുമെന്ന് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചു. അതേസമയം കിരൺ സാധുവാണെന്നും മനഃപൂർവ്വം പോലീസ് തിടുക്കം കാട്ടുകയാണെന്നുമായിരുന്നു ആളൂരിന്റെ വാദം. ആളൂരിന് കോടതിയിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്നും നേരിടേണ്ടി വന്നത് അതിശക്തമായ മറുവാദമായിരുന്നു. കിരണിന്റെ അഭിഭാഷകനായി എത്തിയ ആളൂർ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചെങ്കിലും അവസാനം വേണമെങ്കിൽ സ്ത്രീധന പീഡന കുറ്റം ചുമത്താമെന്ന് ആളൂർ തന്നെ കോടതിയിൽ പറഞ്ഞതോടെ പകുതി കുറ്റസമ്മതം തന്നെയാണ് അദ്ദേഹം നടത്തിയത് എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേസിന്റെ ഗൗരവ സ്വഭാവം പരിഗണിച്ച് കിരൺകുമാറിന് ജാമ്യം നൽകരുതെന്ന കാവ്യയുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. വിവാദമായ കേസുകളിലെല്ലാം പ്രതിഭാഗത്തിനായി ഹാജരാവുകയും സൗമ്യവധക്കേസിലെ ഗോവിന്ദച്ചാമിയെ വരെ തൂക്കുകയറിൽ നിന്നും രക്ഷിക്കുകയും ചെയ്ത ആളൂരിന് വിസ്മയ കേസിൽ തുടക്കത്തിൽ തന്നെ ഉന്നം പിഴച്ചത് സന്തോഷത്തോടെയാണ് മലയാളി ശ്രവിച്ചത്. ന്യൂസ് ഡെസ്ക്, കേരളീയം.